إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا وأشهد أن لا إله إلا الله وحده لا شريك له خصنا بخير كتاب أنزل وأكرمنا بخير نبي أرسل وتم علينا النعمة بعظم منهاج شري منهاج الإسلام وأشهد أن سيدنا وحبيبنا وإمامنا وقائدنا وقدوتنا محمدًا عبد الله ورسوله وصفيه من خلقه وخليله أدى الأمانة وبلغ الرسالة وجاهد في سبيل الله حق جهاده حتى أتاه اليقين تركنا على المحجة البيضاء ليلها كنهارها لا يزيغ عنها إلا هالك فصلوات ربي وسلامه على هذا النبي الكريم وعلى آله وصحابته أجمعين والتابعين لهم بإحسان إلى يوم الدين أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار عباد الله أوصيكم ونفسي بتقوى الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما ബഹുമാന്യരായ സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് അവന് സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്, ദുര്യോഗമാണ് പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കാതെയായി പോവുക എന്നുള്ളത്. ഒരാൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന സ്വീകരിക്കാതിരിക്കുകയും അള്ളാഹു അത് സ്വീകരിക്കാതെ അവഗണിക്കുകയും ചെയ്താൽ അതിലും വലിയ ഒരു ശിക്ഷ, ദുരന്തം, ദുര്യോഗം ഒരു വിശ്വാസിക്ക് ഈ ദുനിയാവിൽ സംഭവിക്കാനില്ല. ഏത് സന്ദർഭത്തിലും അള്ളാഹുവിന്റെ കാവലിലും അള്ളാഹുവിന്റെ സംരക്ഷണയിലും അള്ളാഹുവിന്റെ കാരുണ്യത്തിലുമാണ് നാം എല്ലാം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ഉപകാരമുള്ള പ്രയോജനകരമായ കാര്യങ്ങളാവട്ടെ, നമുക്ക് ദോഷകരമായ കാര്യങ്ങൾ നമ്മിൽ നിന്ന് തടയുന്നതാകട്ടെ, അള്ളാഹുവിന്റെ തൗഫീഖ്, അള്ളാഹുവിന്റെ കാരുണ്യം എല്ലാം നമുക്ക് ആവശ്യമാണ്. അസുഖം ബാധിച്ച ഒരാൾ എത്ര വിദഗ്ധനായ ഡോക്ടറെ കണ്ടാലും എത്ര മികച്ച മെഡിസിൻ കഴിച്ചാലും രോഗം മാറണമെങ്കിൽ അള്ളാഹുവിന്റെ തൗഫീഖ് നിർബന്ധമാണ്. ചിലർക്ക് ഇതൊന്നും ചെയ്യാതെയും രോഗം മാറുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞ കൂട്ടത്തിൽ പറയുന്നത്,
Faida Maril Tufahu Yaspin Yandogia Yal Avanani Eniki Sifanal Gunda, Ashwasam Nalgunda, Shamanam Nalgunda Rogigal Pratikan Vandi Rebisalallah, Mari Hivasalam Patipicha Pratana Ilkanam Allahumma Rabbanas Jenengal udah rezidawe, mudihibal bas, praya senggal ni kunda benan ni, adihibil basa, praya sam ni kena me, ispian tashafi, la shifa illa shifa uk, ni samaram nalgiyalum, la shifa illa shifa uka. Ninda dalata mata rude yum shamana mila Adhibil basa ya shafi anta shafi Allahue ni shamana nalgiyalum Shifaan la yugadiru saqama Uri rogavum avasheshipikata shifa Chalam irindu gaichal Apola asugam marum Pache Vera asugam Ama irnu gaya cina fara mai itu berum. Adu guna adu gudi, apa payudu gudi arci guna ana prarthana. Prarthi cipta prarthana ke Allahu utteran nelga dirikuga endu barangyal. Cile aalgal makkal, abar ko eli eri perikshana mai irikku. Aa makkal endu nalla samarthara ya makkal akkaname. Aa makkale hidayatil akkaname, neerwadiil narthaname, enna ka prarthikyan. Wapaiyum ummayum, prarthichu kondi irikkunnundavum. Aa prarthana thallappettarulla avastha ningal analichu nokku. Ingane prarthanakal nirasikkappeduka, avaganikkappeduka ennathanu haramaya vazhiyilude sambadhikkukayum, haramu bhakshikkukayum cheythal oralkku sambhavikkanullathu. Aa karyam Nabi sallallahu alaihi wasallam oru hadithil ingane vishadikkirikkunnu. أيها الناس إن الله طيب لا يقبل إلا طيبا مسلمين غلورو مؤمنين غلورو ماتر الله إلا جنن غلورو مريان ليو جنن غلورو إن الله طيب الله نلبنان لا يقبل إلا طيبا نلد الله تظنم الله سيغريكو إلا وإن الله أمر المؤمنين بما أمر به المرسلين دودن ما رود مرسل غلود كالبيتشد مؤمن غلود مالله كالبيتشتوند يا أيها الرسل كلوا من الطيبات واعملوا صالحا إني بما تعملون عليم أليو دودن ما ري كلوا من الطيبات نينغل الطيبات بششت ما يدل نيني بچكاو وَعْمَلُوا صَالِحًا அதுபோல நீங்கள் صَالِحாய காரியங்கள் செய்யணம் இன்னே பிமா தஅமலூன அலீம் நீங்கள் செய்யുന്നதினே சம்பந்திச்சு நான் சூட்சுமமாய் அறியുന്നവനാകുന്നു وقال الله പറഞ്ഞു يا ايها الذين امنوا മുർസലുകളോടും പ്രവാചകന്മാരോടും അങ്ങനെയാണ് പറഞ്ഞതെങ്കിൽ സത്യവിശ്വാസികളോടും അതേപോലെ പറയുന്നു കുലൂ മിനത്തയ്യിബാത് കുലൂ മിൻ തയ്യിബാതി മാ റസഖ്നാകും നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നല്ലതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക ഇത് പറഞ്ഞതിന് ശേഷം സഹാബി പറയാണ് അബൂ ഹുറൈറ പറയാ തുമ്മ ദക്കറ റജുല തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ സംബന്ധിച്ച് പരാമർശിച്ചു യുതീലു സഫറ അദ്ദേഹം ദീർഘമായി യാത്ര ചെയ്തിട്ടുണ്ട് അശ്വാസ അഖബറ ആകെ പ്രയാസപ്പെട്ട് പൊടി പിടിച്ച് ജട പിടിച്ചിട്ടുണ്ട് യമുത്തു യദൈഹിലസമായി കഷ്ടപ്പാട് കൊണ്ട് പട്ടിണി കൊണ്ട് പരിവട്ടം കൊണ്ട് പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുകൾ കൊണ്ട് ആകെ ഗതികെട്ട മനുഷ്യൻ ആകാശത്തിലേക്ക് കൈയുയർത്തിക്കൊണ്ട് യാ റബ്ബി യാ റബ്ബി നാഥ നാഥ എന്ന് വിളിച്ച് കേണുകൊണ്ടിരിക്കുന്നുണ്ട് എല്ലാ അർത്ഥത്തിലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ എന്തെല്ലാം കാരണങ്ങളുണ്ടോ
അതെല്ലാം ഒത്തുചേർന്നിട്ടുണ്ട്. ഒരാളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാൻ എന്തെല്ലാം ന്യായങ്ങളും എന്തെല്ലാം കാരണങ്ങളും വേണോ അതൊക്കെ അവിടെ ഈ മനുഷ്യനിൽ ഒത്തുചേർന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹി അലൈഹി വസല്ലം അക്കാര്യം പറഞ്ഞിട്ടുണ്ട് വേറെ ഹദീസുകളിൽ. തലാസു ദഅവാതിൻ മുസ്തജാബാത്ത്, മൂന്ന് പ്രാർത്ഥനകൾ ഉത്തരം ലഭിക്കുന്നതാണ്. ലാ ശക്ക ഫീഹിന്ന, അക്കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട കേട്ടോ. അതിൽ മൂന്ന് പ്രാർത്ഥനകളിൽ ദഅവത്തൽ മദ്ലൂമി, മർദ്ദിതന്റെ പ്രാർത്ഥനയാണ്. വദഅവത്തുൽ മുസാഫിരി, യാത്രക്കാരന്റെ പ്രാർത്ഥനയാണ്. വദഅവത്തുൽ വാലിദി അലാ വലദിഹി, വാപ്പ മകനെതിരെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. അപ്പൊ അതിലൊരു പ്രാർത്ഥന യാത്രക്കാരന്റെ പ്രാർത്ഥനയാണ്. യാത്രക്കാരനാണ് ഇയാൾ. അപ്പൊ അവിടെ ഈ ഈ പറയപ്പെട്ട നബി സല്ലല്ലാഹി അലൈഹി വസല്ലം ഈ കഥ പറയുന്ന ഈ വ്യക്തി യുതീലു സഫർ, ദീർഘയാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുന്ന ഒരു കാര്യമായി. ഇനി നിങ്ങൾ നോക്കൂ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ, റബ്ബ അശ്വാസ അഖബറ റബ്ബ അശ്വാസ മദ്ഫൂം ബിൽ അഖവാബി കം മിൻ അശ്വാസ അഖബറ ദീ തമറൈനി ലാ യുബഹു ലഹു, എത്ര പൊടി പിടിച്ച ജട പിടിച്ച പരുക്കൻ വസ്ത്രമണിയുന്ന സാധുക്കളായ ആളുകളുണ്ട്, കഷ്ടപ്പെട്ട ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പേരുണ്ട്. ഒരാളും തന്നെ അവരെ മൈൻഡ് ചെയ്യുകയില്ല, പരിഗണിക്കുകയില്ല. സാധാരണക്കാരനാണ്, ആരും തിരിഞ്ഞു നോക്കൂല. നല്ലൊരു വസ്ത്രമില്ല, മര്യാദയ്ക്ക് എണ്ണ തേച്ച് കുളിക്കാൻ എണ്ണ പോലും വാങ്ങാൻ വയ്യാത്ത അങ്ങനെയുള്ള ഒരാള്, ലായോ ബഹുബിഹി, ഒരാളും തന്നെ അദ്ദേഹത്തെ പരിഗണിക്കുകയില്ല. പക്ഷേ ലൗ അഖസമ അലല്ലാഹി ലബറഹു, അദ്ദേഹം അല്ലാഹുവിനോട് കൈ ഉയർത്തി പ്രാർത്ഥിച്ചാൽ ആളുകളുടെ മുമ്പിൽ പരിഗണിക്കപ്പെടുന്നില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല. സാധാരണക്കാരനാണെങ്കിലും ലൗ അഖസമ അലല്ലാഹി ലബറഹു, അവൻ കൈയുയർത്തി പ്രാർത്ഥിച്ചാൽ, അവനൊരു പ്രതിജ്ഞ ചെയ്താൽ, അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു അത് അങ്ങനെ തന്നെ സ്വീകരിക്കും. അപ്പോൾ ഇദ്ദേഹം അശ്വാസ ആകെ പൊടി പുരണ്ട് ജട പിടിച്ച് പ്രയാസത്തിന്റെ അങ്ങേ അറ്റത്തെത്തിയിട്ടുണ്ട്, കഷ്ടപ്പാടാണ്. അപ്പോൾ അല്ലാഹു സ്വീകരിക്കുന്ന രണ്ടാമത്തെ കാരണമായി. മൂന്നാമത്തെ കാരണം ഹദീസിൽ പറഞ്ഞു, അദ്ദേഹം കൈയുയർത്തി യാ റബ്ബ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹി അലൈഹി വസല്ലം വേറെ ഹദീസിൽ പറയാണ്, ഇമാം തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന, ഇന്നല്ലാഹ ഹയ്യുൻ കരീമുൻ, അല്ലാഹു ലജ്ജിക്കുന്നു, അല്ലാഹു ലജ്ജയുള്ളവനാണ്, കരീമുൻ ഔദാര്യമുള്ളവനാണ്, യസ്തഹിയേ അവൻ ലജ്ജിക്കുന്നു, ഇദാ റഫഅ റജുലു യദൈഹി യദൈഹി അയ്യറുദ്ദഹുമാ സിഫ്റൻ ഖായിബതൈൻ, തന്റെ അടിമ ഒരാൾ ഇരു കൈകളും ഉയർത്തി അല്ലാഹുവിനോട് പടച്ചോനെ കാക്ക്, അല്ലാഹുവെ നീ സ്വീകരിക്ക്, അല്ലാഹുവെ എന്റെ പ്രാർത്ഥന നീ കേട്ടാലും എന്ന് പറഞ്ഞ് തന്റെ കൈകൾ അല്ലാഹുവിലേക്ക് ഉയർത്തി അല്ലാഹുവിനോട് ഒരാൾ ചോദിച്ചാൽ എങ്ങനെ ഓനെ വെറുതെ മടക്കുക എന്ന് അല്ലാഹു ലജ്ജിക്കുന്നു. അത്രമാത്രം അല്ലാഹു ഔദാര്യമുള്ളവനാണ്, വേറെ ഒന്നും നോക്കാതെ അല്ലാഹു പ്രാർത്ഥന അങ്ങോട്ട് സ്വീകരിക്കും. അപ്പോൾ പ്രാർത്ഥന സ്വീകരിക്കുവാനുള്ള മൂന്ന് കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കഥ പറയുന്ന ഈ വ്യക്തിയിൽ ഒത്തുചേർന്നിരിക്കുന്നു. പക്ഷേ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം പറഞ്ഞ ഹദീസിന്റെ ബാക്കിയിൽ യമുദ്ദു യദൈഹി ഇലസ്സമായി യാ റബ്ബി യാ റബ്ബി, ആകാശത്തിലേക്ക് കൈ ഉയർത്തിക്കൊണ്ട് യാ റബ്ബി യാ റബ്ബി, റബ്ബേ റബ്ബേ എന്ന് കേണുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വമതഅഹു ഹറാമുൻ, അയാളുടെ ഭക്ഷണം ഹറാമാണ്. വമശ്റബുഹു ഹറാമുൻ, അയാള് കുടിക്കുന്നത് ഹറാമാണ്. വമൽബസുഹു ഹറാമുൻ, അയാള് ധരിച്ചിട്ടുള്ളത് അണിഞ്ഞിട്ടുള്ളത് വഹറാമായ വസ്ത്രമാണ്. വഖുദിയ ബിൽ ഹറാമി, അയാളെ ആരെങ്കിലും ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഹറാമാണ്. എന്ന് വെച്ചാൽ ഞാൻ ഇയാളുടെ വാപ്പിയും ഇങ്ങനെ തന്നെയായിരുന്നു, അയാളെ തീറ്റിപ്പോറ്റുന്ന ഉമ്മി ഇയാൾക്ക് തിന്നാൻ കൊടുത്തതടക്കം അങ്ങനെ വളർന്നത്. ഹറാമ് തിന്നിട്ട് ഹറാമായ സമ്പാദ്യമാണ് കുടുംബത്ത് മൊത്തം അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഞാൻ എന്റെ മക്കളെ ഹറാമ് തീറ്റിച്ചാൽ നാളെ മറ്റന്നാൾ ആ മക്കള് വലുതായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതും കൂടി അവനെ കാരണം ഓൻ തിന്നതും ഹറാമാണ്. ഞാൻ എന്റെ മക്കൾ അസുഖമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി,
ആ മക്കൾക്ക് വേണ്ടി ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ തിന്നുന്നതും ഹറാമ്, എന്റെ മക്കളെ തീറ്റിക്കുന്നതും ഹറാമ്, ആ മക്കളും വളരുന്നത് ഹറാമിലാണ്. അതാണ് ഹറാമി, ഹറാമിൽ ഊട്ടപ്പെട്ടവനാണ്. എല്ലാം ഹറാമാണ്, തീറ്റി ഹറാമാണ്, കുടി ഹറാമാണ്, ഇട്ടൊടുക്കുന്ന വസ്ത്രവും ഹറാമാണ്, ആകെ ഹറാമിൽ ഊട്ടി വളർത്തപ്പെട്ടവനാണ്. പിന്നെ എങ്ങനെയാണ് ഉത്തരം കിട്ടുക? പിന്നെ എങ്ങനെയാണ് അയാൾക്ക് ഉത്തരം ലഭിക്കുക? ഉത്തരം കിട്ടാനുള്ള എല്ലാ ന്യായവും ഒത്തുചേർന്നിട്ടുണ്ട്, പക്ഷേ അയാളുടെ അവസ്ഥ ഇതാണെങ്കിൽ എങ്ങനെയാണ് ഉത്തരം ലഭിക്കുക? അതുകൊണ്ട് അള്ളാഹുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സഅദ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊരിക്കൽ പറഞ്ഞു, ഇസ്തജിബ് അതിബ് മതഅതിബ് മതഅമക തകുൻ മുസ്തജാബദ് ദഅവ. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു സഹാബിമാരുടെ കൂട്ടത്തിൽ എന്ത് പ്രാർത്ഥിച്ചാലും അപ്പോൾ ഉത്തരം ലഭിക്കുമായിരുന്നു. പ്രാർത്ഥിച്ചാൽ അപ്പൊ ഉത്തരം കിട്ടും. അപ്പൊ സഹാബിമാരും ശിഷ്യന്മാരൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെങ്ങനെ ഈ ഭാഗ്യം കിട്ടി നിങ്ങൾക്ക്? നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും ഉത്തരം ലഭിക്കുമല്ലോ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ പഠിപ്പിച്ചതാണിത്. എന്തേ, നല്ലത് തിന്നോ, ഹലാലായതും തയ്യിബായതും ഭക്ഷിച്ചോ, തക്കുൻ മുസ്തജാബു ദഅവ, നീ ഉത്തരം ലഭിക്കുന്നവനായി മാറും. ഇന്നൽ അബ്ദു ല യഖ്ദിഫു ബി ലുഖ്മത്തിൽ ഹറാമി ഫീ ജൗഫിഹി, ഒരാള് തന്റെ വായിലേക്ക് ഹറാമായ ഉരുളയിടുന്നില്ല. ഫലാ യുതഖബ്ബലു മിൻഹു അമലുൻ അർബഈന യൗമാ, അക്കാരണം കൊണ്ട് അയാളുടെ 40 ദിവസത്തെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുകയില്ല. വഅയ്യുമാ അബ്ദിൻ നബത ലഹ്മുഹു മിനസ്സുഹ്തി വർരിബാ ഫന്നാറു ഔലാ ബിഹി, ഹറാമായ വഴിയിലൂടെ ആരുടെയെങ്കിലും ശരീരത്തിൽ മുളച്ച മാംസമുണ്ടല്ലോ, അത് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, നരകമാണ് അതിനേറ്റവും അർഹമായിട്ടുള്ളത്. സഹാബിമാര് ശിഷ്യന്മാര് സഅദ് റളിയല്ലാഹു അൻഹുവിനോട് താബീ ശിഷ്യന്മാര് ചോദിച്ചു, അങ്ങേക്ക് എങ്ങനെ ഈ ഭാഗ്യം ലഭിച്ചു? അദ്ദേഹം പറയാണ്, മാ റഫഉതു ഫീലാ ഫമീ ലുഖ്മതൻ, ഞാൻ എന്റെ വായിലേക്ക് ഇട്ടിട്ടില്ല, ഉയർത്തിയിട്ടില്ല ഒരു ഉരുളയും. ഞാൻ ശരിക്ക് മനസ്സിലാക്കിയിട്ടല്ലാതെ മിൻ ഐന മജീ ഉഹ, എവിടെ നിന്നാണ് ഈ ഉരുള എനിക്ക് ഭക്ഷണം എനിക്ക് വന്നത്, ഒമിൻ ഐന ഹറജത്, ആരിൽ നിന്നാണ് ഇത് കിട്ടിയത് എന്ന് തിരിച്ചറിയാതെ ഞാൻ എന്റെ വായിലേക്കൊന്നും വെച്ചിട്ടില്ല. മാനായ വഹബ് ബിൻ മുനബ്ബിഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ സറഹു അൻ യസ്തജീബ അല്ലാഹു ദഅവതഹു, ഒരാളുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, അയാൾ തന്റെ ഭക്ഷണം ഹലാലാക്കിക്കൊള്ളട്ടെ എന്ന്. ഈ സഅദ് റളിയല്ലാഹു അൻഹുവിനെതിരെ കൂഫയിലുള്ള ആളുകൾ കംപ്ലൈന്റ് പറഞ്ഞു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഗവർണറാണ്, സഅദ് റളിയല്ലാഹു അൻഹു ഗവർണറാണ്, ഇറാഖിലെ ഗവർണറാണ്. അപ്പൊ അവിടെ ഉള്ള ആളുകൾ ഇദ്ദേഹത്തിനെതിരെ പരാതി പറഞ്ഞു, കംപ്ലൈന്റ് കൊടുത്തു. അപ്പോൾ ഈ ഗവർണറെ സംബന്ധിച്ച് കംപ്ലൈന്റ് കിട്ടിയപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനെതിരെ നടപടി എടുക്കാൻ തീരുമാനിച്ചു. അന്വേഷിക്കാൻ വേണ്ടി ആളെ വിട്ടു. എങ്ങനെയുണ്ട് നിങ്ങളെ ഗവർണർ? എവിടെയൊക്കെ ചെന്ന് ഇദ്ദേഹത്തെ പറ്റി ചോദിക്കുന്നുവോ അവിടങ്ങളിലുള്ളവരൊക്കെ ഇദ്ദേഹത്തെ പറ്റി നല്ലത് മാത്രമേ പറഞ്ഞുള്ളൂ. അങ്ങനെ ഒരു പള്ളിയിലെത്തിയപ്പോ ഒരാള് സഅദ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി 3 കംപ്ലൈന്റുകൾ പറഞ്ഞു. 3 കംപ്ലൈന്റുകൾ, ഇതെല്ലാം പച്ച കള്ളായിരുന്നു. സഅദ് റളിയല്ലാഹു അൻഹുവിനെ വിഷയം, ഒരു നാട്ടുകാര് മുഴുവൻ ഒരു മനുഷ്യനെ ഒരു ഭരണാധികാരിയെ പറ്റിയിട്ട് വളരെ നല്ല അഭിപ്രായം പറയാ, ഒരാള് മാത്രം കംപ്ലൈന്റ് പറയാ, ആ വിവരം അദ്ദേഹം അറിയാണ്, അദ്ദേഹത്തിന്റെ മുമ്പിൽ വെച്ചാണ് പറയുന്നത്. എന്തല്ല അങ്ങനെ പറയുന്ന മനുഷ്യന്മാര്? അമീർ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനാണെങ്കിൽ അതിലൊക്കെ കാര്യത്തിൽ കർക്കശ നിലപാടുള്ള ആളാണ്. ഉടനെ സഅദ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? അമ്മാ വല്ലാഹി ലഅദുവന്നബി സലാസിൻ, ഈ വ്യക്തി എനിക്കെതിരെ ഇല്ലാത്ത കളവാണ് പറഞ്ഞത്, അതുകൊണ്ട് എനിക്ക് ചെയ്യാവുന്നത് അള്ളാഹുവിനോട് പറയലാണ്.
ഞാൻ മൂന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഇൻ കാന അബ്ദുക ഹാദാ കാദിബൻ, ഈ വ്യക്തി കളവാണ് പറയുന്നതെങ്കിൽ, കള്ളമാണ് പറയുന്നതെങ്കിൽ, കാമരിയാൻ വസുമാചൻ, ആളുകളുടെ മുമ്പിൽ തെളിയാൻ വേണ്ടി ഞെളിയാൻ വേണ്ടിയാണ് പറയുന്നതെങ്കിൽ, ഫഅത്തിൽ ഉംറഹു, അയാളുടെ ആയുസ് നീ നീട്ടിക്കൊടുക്കണം, വഅത്തിൽ ഫഖറഹു, അവന്റെ ദാരിദ്ര്യം നീ നീട്ടിക്കൊടുക്കണം, വഅരിദുഹു ലിൽ ഫിതൻ, ഫിത്നക്ക് പരീക്ഷണത്തിന് അദ്ദേഹത്തെ വിധേയനാക്കുകയും ചെയ്യണം. അപ്പൊ മൂന്ന് പ്രാർത്ഥന, കുറെ കാലം ജീവിക്കട്ടെ, അതും പറ്റ ദാരിദ്ര്യം പിടിക്കട്ടെ, മാത്രമല്ല അദ്ദേഹത്തിന് പരീക്ഷണത്തിന്റെ നാളുകളാവട്ടെ. എനിക്കെതിരെ ഇപ്പൊ അറിഞ്ഞത് കളവാണെങ്കിൽ, എന്നാൽ അദ്ദേഹം പിൻവലിച്ചില്ല, കളവായിട്ടും പിൻവലിച്ചില്ല. ഈ ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന സംഭവമാണ്. വകാന ബഅദു ഇദാ സുഇല യഖൂൽ, കുറെ കാലത്തിന് ശേഷം ഇയാൾ വൃദ്ധനാകുന്നു, കുറെ കാലം ജീവിക്കുന്നു, ഒരുപാട് വയസ്സ് അദ്ദേഹത്തിനാകുന്നു. യഖൂൽ, അപ്പോൾ അദ്ദേഹം പറയും, ശൈഖുൻ മഫ്തൂനുൻ അസാബത്തിനി ദാവത്തു സഅദിൻ, ഞാനൊരു പരീക്ഷണത്തിന് വിധേയനായ ആളാണ്. സഅദ് റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സഹാബിയുടെ പ്രാർത്ഥന എനിക്ക് ബാധിച്ചതാണ്. ഖാല അബ്ദുൽ മലിക്ക്, അബ്ദുൽ മലിക്ക് പറയുകയാണ്, റഅയ്തുഹു ബഅദ ബാദു, പിന്നീട് ഞാൻ ഈ കളവനെ കണ്ടു. സഖത ഹാജിബാഹു ഐനൈനി മിനൽ കിബരി, അയാളുടെ പുരികങ്ങളൊക്കെ നീണ്ട് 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 കണ്ണിലേക്ക് തൂങ്ങിയിരുന്നു. പ്രായം കൊണ്ട് അതിനു മാത്രം നരച്ചിട്ട് അദ്ദേഹത്തിന്റെ കണ്ണിന്റെ പീരികളൊക്കെയും പിരികങ്ങളോ പുരികങ്ങളൊക്കെയും കണ്ണിലേക്ക് തൂങ്ങിയിരുന്നു. വഇന്നഹു ലയതഅറദുലിൽ ജവാരിഫി തുറുഖി ബിഗമിസുഹുന്ന, ആ പ്രായത്തിലും അദ്ദേഹം വഴിയിൽ നിന്നുകൊണ്ട് പെൺകുട്ടികളെ ശല്യം ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ ആളുകൾ നോക്കുമ്പോ പറയല്ലോ, ഈ കളവൻ ഈ പ്രായത്തിലൊക്കെ ചെയ്യുന്ന ഇപ്പൊ അണി ചെയ്യുന്നത്. അപ്പൊ ആ പ്രാർത്ഥന വലിച്ചാണ്. മഹാന്മാരായ ആളുകളെ പറ്റി കംപ്ലൈന്റ് പറയാ, ഇല്ലാത്തത് പറയാ, എന്നിട്ട് അദ്ദേഹത്തെ ഗവർണർ സ്ഥാനത്ത് നിന്ന് നീക്കുക. കാരണം ഈ മനുഷ്യൻ കംപ്ലൈന്റ് പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ഒരാളവിടെ വെക്കാൻ പാടില്ല എന്നുള്ള അർത്ഥത്തിൽ. സഅദ് റളിയല്ലാഹുവിനു പ്രാർത്ഥിച്ച പ്രാർത്ഥന ഫലിച്ചു, ആ പ്രാർത്ഥന അദ്ദേഹത്തിന്റേത് ഫലിച്ചു. ആ ഫലിച്ച പ്രാർത്ഥന സഅദ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരു മണി പറ്റി, ഒരു മണി, ഒരു ധാന്യം ഹറാമായത് തന്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് ഉറപ്പിച്ചുകൊള്ളു, ഹലാലായത് ഭക്ഷിക്കുന്ന, ഹലാലായത് സമ്പാദിക്കുന്ന ഒരാൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കാതിരിക്കുകയില്ല. നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കാതെ വരുമ്പോൾ നമ്മളെല്ലാവരും സൂക്ഷ്മമായി പഠിക്കണം. ഞാൻ തിന്നുന്നതിലും കുടിക്കുന്നതിലും ഹറാമിന്റെ ഒരു മണിയുണ്ടോ? എന്റെ സമ്പാദ്യത്തിൽ എന്റെ അക്കൗണ്ടിൽ ഹറാമിന്റെ അംശമുണ്ടോ എന്ന് നമ്മൾ പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കണം. ഹലാലായത് സമ്പാദിച്ച്, ഹലാലായത് ഭക്ഷിച്ച്, ഹലാലായത് ധരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകും. الحمد لله رب العالمين واشهد ان لا اله الا الله ولي الصالحين والعاقبه للمتقين ولا عدوان الا على الظالمين والصلاه والسلام على سيد المرسلين نبينا محمد وعلى اله وصحبه اجمعين പ്രിയ സഹോദരന്മാരേ, പല സുഹൃത്തുക്കളും ജുമാക്ക് വരാൻ പറ്റാത്ത പ്രയാസത്തിലാണുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ജുമാക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം എത്രയും പെട്ടെന്ന് സംജാതമാക്കുമാറാകട്ടെ. രോഗം അതുപോലെ തന്നെ മറ്റ് പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന പലരും നമ്മുടെ സുഹൃത്തുക്കളും ഈ പള്ളിയിൽ വന്നവരും പള്ളിയിൽ വരുന്നവരും നമ്മുടെ പരിചയത്തിലും ബന്ധുക്കളിലും ഒക്കെ ഉണ്ട്. അല്ലാഹു എല്ലാവർക്കും ആശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും എല്ലാവിധ കടുത്ത പരീക്ഷണങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും അല്ലാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ നല്ലതായ ആഗ്രഹങ്ങൾ അല്ലാഹു സഫലീകരിച്ചു തരുമാറാകട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൌസിൽ നമ്മെയും നമ്മുടെ വേണ്ടപ്പെട്ടവരെയും എല്ലാവരെയും അല്ലാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്
والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا إنك أنت الغفور الرحيم برحمتك يا أرحم الراحمين.